വളരെ മനോഹരമായ സ്ഥലങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. പലപ്പോഴും നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിന് പുറത്തേക്കാണ് പോവാറ്. എത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. വിദേശത്തുനിന്ന് ആളുകൾ വരുമ്പോഴാണ് ഇത്ര ഗ്രീനറി, ഇങ്ങനത്തെ വെള്ളച്ചാട്ടങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ എല്ലാവരും പറയാറുണ്ട്. അവധിക്കാലം കൂടിയാണല്ലേ. തീർച്ചയായിട്ടും നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ വേണമെങ്കിൽ 1-2 ദിവസം കൊണ്ടുപോയി വരാവുന്നതാണ്. അതെ. മലപ്പുറം ജില്ലയിൽ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഇത്തരം ഒരു വെള്ളച്ചാട്ടമുണ്ട്, കേരളാകുണ്ട്. പലപ്പോഴും നമ്മളത് കേട്ടിട്ട് പോലും ഇല്ല എന്ന് തോന്നുന്നു അല്ലെ. അവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. ഞങ്ങളുടെ റിപ്പോർട്ടർ അഷ്കർ അലി കേരളാകുണ്ടിലേക്ക് നടത്തിയ യാത്ര കാണും. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് മലയാളികൾ യാത്രാ പ്രേമികളാണ്. പ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള യാത്രകളാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു ട്രെൻഡ്. അത്തരമൊരു സ്ഥലത്തേക്ക് തന്നെയാണ് 24ന്റെ ഇന്നത്തെ യാത്രയും. പശ്ചിമഘട്ട മലനിരകളൊക്കെ കടന്നു പോകുന്ന മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഒരു അതിമനോഹരമായ പ്രദേശം കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക്. കേരളാകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കുള്ള യഥാർത്ഥ യാത്ര ആരംഭിക്കുന്ന ഇവിടെ നിന്നാണ്. കരുവാരക്കുണ്ടിൽ നിന്നും 5 കിലോമീറ്റർ കൽക്കുണ്ട് റൂട്ടിൽ വന്നു കഴിഞ്ഞാലാണ് ഇവിടെ എത്തുക. ആനത്താനം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിന്ന് പിന്നെ നമ്മുടെ വാഹനങ്ങളിൽ യാത്ര സൗകര്യപ്രദമാവില്ല. ഓഫ് റോഡ് വാഹനത്തിലാണ് ഇവിടെ നിന്നുള്ള നമ്മുടെ യാത്ര തുടർന്ന് മുന്നോട്ട് പോകുന്നത്. കേരളാകുണ്ടിലേക്ക് നമ്മൾ യാത്ര പോകുന്ന ഓരോരുത്തരെയും ആകർഷിക്കുന്ന ഒരു വലിയൊരു കാഴ്ചയാണ് ഈ കാണുന്ന ആൽമരം. ഒരു വലിയൊരു പാറ, ഏകദേശം ഒരു ആനപ്പാറ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു വലിയൊരു പാറ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന, ഒരു അമ്മയും കുഞ്ഞിനെയും പോലെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. ഏകദേശം 10 മീറ്റർ ദൂരത്തോളം ഈ ആലിന്റെ വേര് ഭൂമിയിലോട്ട് ഇങ്ങനെ താഴ്ന്ന് ഇറങ്ങിയതും നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. നമുക്ക് പലയിടത്തും ആൽമരങ്ങൾ കാണാൻ കഴിയുമെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം, ഈ ഒരു ആനപ്പാറ ഇതുപോലെ ഇങ്ങനെ കവച്ചു വയ്ക്കുന്ന ഒരു അമ്മ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച പോലെയുള്ള ഒരു ദൃശ്യം കാണാനാവുക കേരളാകുണ്ടിലേക്കുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ കേരളാകുണ്ടിലേക്ക് പോകുന്ന ഓരോ ആളുകളും ഇവിടെ ഇറങ്ങി ഈ മരത്തോടൊപ്പം ചിത്രങ്ങൾ പകർത്തിക്കൊണ്ടാണ് കേരളാകുണ്ടിലേക്കുള്ള യാത്ര തുടർന്ന് കൊണ്ടുപോവുക. അങ്ങനെ നമ്മൾ കേരളാകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 20 രൂപയാണ് ഇവിടെ സന്ദർശകർക്കുള്ള നിരക്ക്. ഇനി നമ്മൾ ഏകദേശം ഒരു 100 മീറ്ററോളം നടന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അവസാനം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് കേരളാകുണ്ട് വെള്ളച്ചാട്ടം. ഒരു പ്രകൃതിക്ഷോഭമൊക്കെ കഴിഞ്ഞതിന്റെ ചില ലക്ഷണങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേരളാകുണ്ടിൽ ഉണ്ടായിരുന്ന ഒരു വലിയൊരു ആഴം ഇപ്പോൾ മൂടിയ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മൾ എത്തിയ സമയം എന്ന് പറയുന്നതും ഒരു വലിയ മഴ പെയ്തു തോർന്ന സമയത്താണ് നമ്മളിവിടെ വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. സാധാരണഗതിയിൽ വളരെ തെളിഞ്ഞ
ശുദ്ധമായ ഒരു വെള്ളമായിരിക്കും ഏത് സമയത്തും ഇവിടെ ഉണ്ടാവുക, ഏത് കാലാവസ്ഥയിലും. പക്ഷെ ഇപ്പോൾ വലിയൊരു മഴ പെയ്തത് കാരണത്താൽ മലയിൽ നിന്നുള്ള വെള്ളമൊക്കെ കുത്തിയൊലിച്ചു വന്നതുകൊണ്ട് തന്നെ വെള്ളം അല്പമൊക്കെ കലങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും സന്ദർശകരെ ഏറെ രസിപ്പിക്കുന്ന, അല്ലെങ്കിൽ കാണാനെത്തുന്നവർക്കൊക്കെ വലിയൊരു അനുഭൂതി സമ്മാനിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേരളകുണ്ട് വെള്ളച്ചാട്ടം. എത്തുന്ന സന്ദർശകർക്ക് ആനന്ദം സമ്മാനിക്കുന്ന രീതിയിൽ നല്ലൊരു നീരാട്ടൊക്കെ നടത്തി പോകാവുന്ന ഒരു സ്ഥലം കൂടിയാണ് കേരളകുണ്ട് വെള്ളച്ചാട്ടം. അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യം, കേരളകുണ്ട് വെള്ളച്ചാട്ടം ഇതുവരെ കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ വലിയ രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. മലപ്പുറം ജില്ലയിലുള്ള അല്ലെങ്കിൽ ഈ പ്രദേശവാസികളൊക്കെ സ്ഥിരം ഇവിടെ സന്ദർശകരാണെങ്കിൽ പോലും വലിയ രീതിയിൽ പുറത്തു നിന്നുള്ള സന്ദർശകർ ഇവിടെ എത്താറില്ല. കാരണം അവർക്കൊന്നും ഈ മനോഹരമായ കാഴ്ചയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നമ്മുടെ 24ന്റെ യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവിടെ എത്താനുള്ള ഒരു വഴികാട്ടിയാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ക്യാമറാമാൻ ജിത്തിനൊപ്പം അഷ്കർ അലി, 24 മലപ്പുറം.